ഹലോ ഫ്രണ്ട്സ്, ലവ് ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സൂപ്പാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു 250 ഗ്രാം ചിക്കനാണ്. ഇത് നന്നായി കഴുകി വെച്ച ചിക്കനാണ്. ഈ ചിക്കൻ നമുക്ക് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നന്നായി ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കറക്റ്റ് ഒരു അളവിൽ തന്നെ നമ്മൾ 1 ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിനി നമ്മുടെ ഗ്യാസ് ഓണാക്കിയ ശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം നമുക്ക് ഇതിനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ടാവും. ഓക്കെ, ഈ ചിക്കൻ നമുക്കൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റോക്കും ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്ട്രെയിനറാണ്. അതാകുമ്പോൾ നമുക്ക് ചിക്കൻ സിമ്പിളായിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ പാത്രത്തിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയൊരു സംഭവം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നന്നായി വെന്തിട്ടുണ്ട് നമ്മുടെ ചിക്കനൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ചിക്കനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ചിക്കനൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി കൈകൊണ്ട് തന്നെ നുള്ളിയെടുക്കാം. ഉണ്ടോ, ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ തന്നെ മാറ്റണം. പിന്നെ ഇതിൻ്റെ അകത്ത് ബോണുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ചിക്കനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഒരു പാനിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഓക്കെ, 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വരട്ടെ. ഓക്കെ, മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗാർലിക്കും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായി ചെറുതായി അരിഞ്ഞ വെജിറ്റബിൾസാണ്. ഒക്കെ നമ്മൾ നല്ല ചെറുതാക്കിയിട്ട് വേണം അരിയാൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് ക്യാരറ്റാണ് ആവശ്യമുള്ളത്. ഇത് നല്ല ചെറുതാക്കി അരിഞ്ഞത് തന്നെയാണ്, നേരത്തെ പറഞ്ഞതുപോലെ. ഓക്കെ, 1 കപ്പ് ക്യാരറ്റ് ആവശ്യമുണ്ട്. പിന്നെ 1 കപ്പ് ബീൻസ് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് ക്യാബേജാണ്. ഓക്കെ, അപ്പോൾ ക്യാബേജും കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 30 സെക്കൻഡോളം നമ്മൾ നന്നായി ഇളക്കണം. പിന്നെ ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ചിക്കൻ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം നമ്മളിത് ഇളക്കണം. ഓക്കെ, ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. കൂടുതൽ കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവുണ്ടാവും. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയ ചിക്കൻ സ്റ്റോക്കാണ്. ഇത് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മാറ്റി വെച്ചതാണ്. ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 30 സെക്കൻഡോളം നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ആഡ് ചെയ്യേണ്ടത് 2 ടേബിൾ സ്പൂൺ സോസാണ്. അതായത് ടൊമാറ്റോ സോസാണ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യേണ്ടത്. 2 ടേബിൾ സ്പൂൺ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ്. ഇത് നല്ല എരിവുള്ളൊരു ടൈപ്പ് സോസാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തുകൊണ്ടെടുക്കേണ്ടത്
1 ടേബിൾ സ്പൂൺ സോയ സോസാണ്. ഓക്കെ, ഇനി അത് ആഡ് ചെയ്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ കോൺഫ്ലവറിൻ്റെ അകത്ത് വെള്ളം കലക്കിയതാണ്. ഇത് നമ്മുടെ സൂപ്പിന് നല്ലൊരു കട്ടി കൊടുക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും നമ്മുടെ സൂപ്പിന്. പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ വിനീഗറാണ്. ഓക്കെ, വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒനിയനാണ്. ഇത് നന്നായി ചെറുതാക്കി അരിഞ്ഞതാണ്. ഓക്കെ, സ്പ്രിംഗ് ഒനിയനും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2-3 മിനിറ്റ് നമുക്ക് നന്നായി ഒന്ന് ഇത് തിളപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സൂപ്പായിട്ടാണ് നമുക്കിവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലാക്കി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പ്. കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. കറക്റ്റ് നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കുടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു സൂപ്പിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് സിമ്പിളായി ഈ ഒരു സൂപ്പ് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സൂപ്പിന്. നല്ല ഹെൽത്തി, നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ളൊരു സൂപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.